നഗരത്തിരക്കുകൾക്കിടയിലും ചില കാഴ്ചകളുണ്ട് നമ്മെ ഒരു നിമിഷം പിന്നോട്ട് നടത്തുന്ന, മറന്നുപോയ ബാല്യത്തിന്റെ തുടിപ്പുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചില നേർസാക്ഷ്യങ്ങൾ. കോഴിക്കോട് നഗരമധ്യത്തിൽ ഒരു കൊച്ചു തൊടിയിൽ പച്ചപ്പിന്റെ വന്യതയ്ക്കിടയിൽ വിരിഞ്ഞു നിൽക്കുകയാണ് ഒരു പിടി തുമ്പപ്പൂക്കൾ. തൊടിയിലെ പച്ചപ്പിൽ വെണ്മയുടെ ചിരിപടർത്തിയ തുമ്പപ്പൂക്കൾ. തുമ്പപ്പൂവില്ലാതെ മലയാളിയുടെ ഒരു ഓണവും കടന്നുപോയിട്ടേയില്ല. പാവം തുമ്പയെ വാരിയെടുത്തതാ ദേവൻ വെച്ചു മൂർദാവിൽ, പുളകം കൊള്ളുക തുമ്പപ്പൂവെ പൂക്കളിൽ നീയെ ഭാഗ്യവതി. കവി വൈലോപ്പള്ളി ശ്രീധരമേനോൻ എഴുതിയതുപോലെ തൊടിയിലെ പച്ചപ്പിൽ പ്രഭാതത്തിന്റെ മഞ്ഞുതുള്ളികൾ ഏറ്റുവാങ്ങി നിൽക്കുന്ന ഈ കുഞ്ഞൻ പൂവിന് പറയാനുള്ളത് ഒരു നാടിന്റെ സംസ്കാരത്തിന്റെ കഥയാണ്. ഓണപ്പൂക്കളത്തിൽ നെടുനായകനായിരിക്കാനും തൃക്കാക്കരയപ്പനെ ചാർത്താനും മലയാളി എന്നും തിരഞ്ഞത് കളങ്കമില്ലാത്ത ഈ വെണ്മയെ തന്നെ. ഇവിടെ അടുത്ത് തന്നെ ഒരു അമ്പലപ്പറമ്പുണ്ട്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ പോയിട്ട് പൂവ് പറിച്ചുകൊണ്ട് വരിക. തുമ്പപ്പൂവ്, അരിപ്പൂവ്, ഇതില്ലേ മുക്കുറ്റി, പിന്നെ വയലിൽ പോയിട്ട് ഈ കാക്കാപ്പൂവില്ലേ അതും പറിച്ചുകൊണ്ട് വരും. എന്നിട്ട് ആ പൂ കിട്ടിയിരുന്നു. ഇന്ന് വാങ്ങിയിട്ടിടും, പക്ഷെ ഞങ്ങൾക്കിവിടെ തുമ്പുണ്ട്. കോൺക്രീറ്റ് മതിലുകൾ പ്രകൃതിയെ വിഴുങ്ങുന്ന ഈ പുതിയ കാലത്തും ഒരു നാടിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് തലയുയർത്തി നിൽക്കുന്ന നന്മയുടെ വെണ്മ. ഓണവും പൂക്കളവും വിപണിയിലെ കടലാസു പൂക്കളിലേക്ക് വഴിമാറിയപ്പോൾ എവിടെയോ നമുക്ക് കൈമോശം വന്നത് സ്വന്തം തൊടിയിലെ ഈ നിഷ്കളങ്കത തന്നെയായിരുന്നു. മാറുന്ന കാലത്തിനിടയിലും വേരുകൾ അറ്റുപോകാത്ത ചില നാട്ടിൻപുറങ്ങൾ ഇനിയുമുണ്ടെന്ന മനോഹരമായ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ പൂത്തുലഞ്ഞ തുമ്പത്തൊടി. തുമ്പപ്പൂ അത് വെറും ഒരു പൂവല്ല, നമ്മുടെ സംസ്കാരത്തിന്റെയും ഗൃഹാതുരത്വത്തിന്റെയും അടയാളമാണ്. ക്യാമറമാൻ സുശോഭ് കേസിനൊപ്പം അനഘ ഹസൻ, ജനം.